ഇടുക്കിയിലെ ചതുരംഗപ്പാറ വില്ലേജിൽ സർക്കാർ ഭൂമിയിൽ വൻതോതിൽ അനധികൃത പാറഖനനം നടക്കുന്നതായി വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. സർക്കാരിന് 1 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ, സുബ്ബൻപാറ എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ ഖനനം നടക്കുന്നത്. വിഷ്ണു സുരേഷ് ടെലിഫോണിലുണ്ട്. ഗുഡ് മോർണിംഗ് വിഷ്ണു, പറയൂ. കഴിഞ്ഞ ദിവസമാണ് ഈ ഉടുമ്പൻചോല താലൂക്കിലെ ഈ പ്രദേശങ്ങൾ 3 ഇടങ്ങളിൽ കോട്ടയം വിജിലൻസ് യൂണിറ്റ് നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് വ്യാപകമായി ഈ പ്രദേശങ്ങളിൽ നിന്ന് അനധികൃത പാറ ഖനനം നടക്കുന്നതായി കണ്ടെത്തിയത്. ഏകദേശം 1 കോടി രൂപയോളം സർക്കാരിന് നഷ്ടം വന്നിട്ടുണ്ട് ഈ ഖനനത്തിലൂടെ എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് ചില ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ളത് പ്രാഥമിക വിലയിരുത്തലാണ് വിജിലൻസ് ഉള്ളത്. മൂന്നാർ സ്വദേശി നൽകിയ പരാതിയിലായിരുന്നു അന്വേഷണം. നേരത്തെ സമാനമായ പരാതി ഉയരുകയും ഈ പാറ ഖനനം നടത്തിയവർക്ക് 12 ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ട് അവസാനിക്കുന്നില്ല, അവർ പിന്നെയും സുഗമമായി ഈ ഖനനം തുടരുകയാണ്. അത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള പിന്തുണയോടുകൂടിയാണ് അത്തരത്തിൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുറപ്പാണ്. അതുകൊണ്ട് വിശദമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് ഈ വിഷയത്തിൽ ഉന്നത വിജിലൻസ് മേധാവിക്ക് പരാതി അല്ലെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. ഈ മേഖലയിൽ ഉടനീളം ഇത്തരത്തിൽ ഖനനം നടക്കുന്നത് സർക്കാരിന് വലിയ നഷ്ടം സംഭവിക്കുന്നു എന്നുള്ള പശ്ചാത്തലത്തിലാണ് വിശദമായ അന്വേഷണം വിജിലൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് കെ, ഓക്കെ, താങ്ക് യു വിഷ്ണു സുരേഷ്. 24 അഞ്ചിന്റെ വജ്രത്തിളക്കം.